മസൂറിക്ക് സമീപം തോട്ടിലേക്ക് ബസ് മറിഞ്ഞു. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. മസൂറിക്ക് സമീപം തോട്ടിലേക്ക് ബസ് മറിഞ്ഞു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞായറാഴ്ച മസൂറീസ് ഡെറാഡൂൺ റോഡിൽ ഇന്തോ ടിബറ്റൻ ബോർഡ് പോലീസ് ക്യാമ്പിന് സമീപമാണ് സംഭവം നടന്നത്. 39 യാത്രക്കാരുമായി വന്ന ബസ്സാണ് തോട്ടിലേക്ക് വീണത്. അപകടത്തെ തുടർന്ന് IDBP ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനം നടത്തി. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:25-നാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ IDBP ഉദ്യോഗസ്ഥർ പുറത്തെടുത്ത് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.